ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് ഗൂഗിൾ ലെൻസ് പോലും നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റാത്ത ടൈപ്പ് കായാണ് കേട്ടോ. ഇത് ഇവിടെ അല്ല, ഞാൻ വേറെ എവിടെയും കണ്ടിട്ടും ഇല്ല. നിങ്ങളാരും കണ്ടിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. മരത്തിലാണെങ്കിൽ നിറച്ച് നിപ്പുണ്ട്, അവിടെ ഇവിടെ എല്ലാം നിപ്പുണ്ട്. മാങ്ങയൊക്കെ ഇങ്ങനെ കുലച്ച് നിപ്പുണ്ട്. കണ്ടിട്ട് കപ്പലണ്ടിയുടെ വർക്കത്തിൽപ്പെട്ട ഏതോ ഒരു കായാണ്, പക്ഷെ ഇത് കഴിക്കാൻ പറ്റുമെന്ന് നമുക്ക് അറിയത്തില്ല. ഒരു ഞാറപ്പഴത്തിൻ്റെ ഒക്കെ കണക്കിരിക്കുന്ന സാധനമാണിത്. ആ കറുത്ത തൊലി വരുമ്പോഴത്തേക്ക് ഒരു നട്ട് കണക്കൊരു സാധനം വരും. അതിൻ്റെ ഡ്യൂറബിലിറ്റി ടെസ്റ്റ് ആയപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊട്ടിക്കുമ്പോൾ അതിനകത്തും കപ്പലണ്ടിനകത്തൊരു സാധനമാണ് ഇരിക്കുന്നത്. ഇത് 100% കപ്പലണ്ടിനെന്ന് പറഞ്ഞ ഉണ്ണിക്കുട്ടൻ അത് തിന്നിരിക്കുകയാണ് ഗൈസ്. ഈ പഴത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിയുന്നവർ ദയവായി കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ ഉണ്ണിക്കുട്ടൻ്റെ ജീവിതം ആപത്തിലാണ്.